മുടിയോ ഇവൾ കാക്കൂന്തലഴകു. നല്ലൊരു മെലഡിക്ക് ശേഷം കാഴ്ചവെക്കുന്നത് അഗാരോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഹെയർ വോളിമിനൈസിങ് ഹെയർ ഡ്രയർ. നമുക്ക് മുടി ഉണക്കാൻ പറ്റും, അതേപോലെ തന്നെ നല്ല ഓളിയം കിട്ടുന്ന ഒരു ഹെയർ ഡ്രയർ ആണ്. സോ ഞാൻ ട്വിസ്റ്റ് എന്ന സംഭവം ഇതിനകത്താണ് ഹീറ്റ് വരുന്നത്. ലോ, മീഡിയം, ഹൈ എന്നുള്ള രീതിയിൽ നമുക്ക് എന്താ ഹീറ്റ് പുറത്തോട്ട് വരും. ആൻഡ് ആ ബ്രിസ്റ്റൽസ് കണ്ടോ, അത് നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ കയ്യിലോ സ്കാൽപ്പിലോ ചൂട് തട്ടത്തില്ല. നമ്മൾ സാധാരണ കോംബ് ചെയ്ത് കണക്ക് കോംബ് ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ബ്ലോ ഡ്രൈ എഫക്ട് കിട്ടത്തില്ല, സലൂണിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ ഒരു അടിപൊളി എഫക്ട് കിട്ടും. പിന്നെ ബൗൺസി ആയിട്ട് നല്ല ബൗൺസി ആയിട്ട് കിട്ടും. നമ്മൾ ഹെയർ വെറ്റാക്കിയിട്ട് വെള്ളത്തോടെ എടുത്തോണ്ട് വരരുത്, വെറ്റാക്കുക. ഒന്ന് ജസ്റ്റ് നനവിൽ നമ്മൾ ഇത് കണക്ക് ഡ്രൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി നല്ല ബൗൺസി ആയിട്ട് കിടക്കും. പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അതിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അതായത് നമുക്ക് ചീപ്പിട്ട് കോതുന്ന പോലെ അങ്ങ് കോതി കൊടുത്താൽ നല്ല ബൗൺസി ആയിട്ട് കണ്ടോ, നല്ല ബൗൺസി ആയിട്ട് അടിപൊളിയായിട്ട് കിടക്കും. ഒരു സീറോം കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അപ്പം ഡ്രൈനെസ് ഉണ്ടാവത്തില്ല. ചില ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ഡ്രൈനെസ് ഉണ്ടാകും ചാൻസ് ഉണ്ട്. ടാറ്റാ ബൈ ബൈ ഉമ്മ.